ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ നിന്ന് തരംതാഴ്ത്തപ്പെട്ടതിന് പിന്നാലെ മുൻ ചാമ്പ്യന്മാരായ ലെസ്റ്റർ സിറ്റിയിൽ നിന്ന് കളിക്കാർ കൂട്ടത്തോടെ പുറത്തേക്ക്. അടുത്ത സീസണിൽ ഇംഗ്ലണ്ടിലെ രണ്ടാം ഡിവിഷനായ ചാമ്പ്യൻഷിപ്പിൽ കളിക്കുന്ന ടീമിൽ നിന്ന് 7 താരങ്ങളാണ് പുറത്തു പോകുമെന്ന് ഉറപ്പായിരിക്കുന്നത്. 2 താരങ്ങൾ പുതിയ ക്ലബ് നോക്കുന്ന തിരക്കിലുമാണ്. കഴിഞ്ഞ സീസണോട് അവസാനിച്ച കരാർ പുതുക്കാൻ തയ്യാറാകാതെ ക്ലബ് വിടുന്ന മിഡ്ഫീൽഡർ യൂറി ടിൽമൻസ് ആണ് പുതിയ ക്ലബ് നോക്കുന്നവരിൽ പ്രമുഖൻ. ബെൽജിയൻ താരത്തിന് പുറമെ കാഗ്ലർ സോയുങ്കു, ഡാനിയർ അമാർട്ടി, മയോസെ പെരസ്, നമാലിസ് മെൻഡി, റയാൻ ബെർട്രൻഡ്, ടെറ്റെ എന്നിവരും ക്ലബ് വിടുന്നതായി ലെസ്റ്റർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. വെറ്ററൻ താരം ജോണി ഇവാൻസിന്റെ കരാർ പുതുക്കുന്ന കാര്യത്തിൽ ചർച്ച നടന്നു വരികയാണ്. 26-കാരനായ ടിലമൻസ് അസ്റ്റൺവില്ലയിൽ ചേരുമെന്നാണ് പുറത്തുവരുന്ന വിവരം. അത് യാഥാർത്ഥ്യമായാൽ അടുത്ത സീസണിൽ പ്രീമിയർ ലീഗിന് പുറമെ യൂറോപ്പ കോൺഫറൻസ് ലീഗിൽ കളിക്കാനും താരത്തിന് കഴിയും. വലതു വിങ് ബാക്കായ കാഗ്ലർ സോയുങ്കു സ്പാനിഷ് ക്ലബ് അത്ലറ്റിക്കോ മാഡ്രിഡുമായി കരാറിലെത്തിയിട്ടുണ്ട്. ലെസ്റ്റർ സിറ്റിയിൽ നിന്ന് ലോണിൽ റയൽ ബെറ്റിസിൽ കളിക്കുന്ന അയോസെ പെരസ് സ്പെയിനിൽ തന്നെ തുടരാനാണ് സാധ്യത. അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ ജെയിംസ് മാഡിസൺ, വിങ്ങർ ഹാവി ബാൺസ് എന്നിവരും ക്ലബ് വിടാനൊരുങ്ങുന്നുണ്ടെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. മാഡിസണു വേണ്ടി ന്യൂകാസിലും ബാൻസിനു വേണ്ടി ടോട്ടനം ഹോട്ട്സ്പുറം രംഗത്തുണ്ടെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. 2014 പ്രീമിയർ ലീഗിലേക്ക് പ്രൊമോട്ട് ചെയ്യപ്പെടുകയും 2016 ലീഗ് കിരീടം നേടി ഫുട്ബോൾ ലോകത്തെ അമ്പരപ്പിക്കുകയും ചെയ്ത ലെസ്റ്റർ 2021 എഫ് എ കപ്പും നേടിയിരുന്നു. എന്നാൽ 2022-23 സീസണിൽ ടീമിൻ്റെ പ്രകടനം ആശാവഹമായിരുന്നില്ല. 38 മത്സരങ്ങളിൽ നിന്ന് വെറും 9 ജയം മാത്രം നേടിയ ലെസ്റ്റർ 18-ാം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തത്. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സ്പോർട്സ് കഫേ പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.